ഷിജോ, എനിക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എന്റെ വീട്ടിലത്തെ അവസ്ഥ കൊണ്ടാണ് ഞാൻ ഈ ഓട്ടോ ഫീൽഡിൽ ഇറങ്ങുന്നത്. എനിക്കിപ്പോ ഒരു നല്ലൊരു അവസരം വന്നിട്ടുണ്ട് അമേരിക്കയിലോട്ട്. അപ്പോ അവിടെ പോണെങ്കിൽ ഒരു 1.5 ലക്ഷം റുപ്യ വേണം. ഇനിയിപ്പോ എന്റെ വണ്ടി കൊടുത്താൽ തന്നെ അത് 70 റുപ്യ കിട്ടുള്ളൂ. ബാക്കി പൈസ എവിടെ നിന്ന് ഒപ്പിക്കുന്നു ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഞാന് ഇപ്പൊ പോയാല് പിന്നെ കുറച്ച് വർഷം കൊണ്ട് ഞാൻ എന്റെ ലൈഫ് അങ്ങ് സെറ്റിൽ ആവും. എന്ത് ചെയ്യുന്നു ഒരു പിടുത്തമില്ല. നിനക്ക് പോയാല് എന്തായാലും നീ സെറ്റിൽ ആവുന്ന ഉറപ്പാണോ? ആടാ, എന്തായാലും ഉറപ്പാ. അപ്പൊ നിന്റെ വണ്ടി കൊടുത്താൽ 70 കിട്ടും അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, എന്റെ വണ്ടിയും കൂടെ കൊടുക്കാം. അതൊന്നും വേണ്ട. പിന്നെ നിന്റെ കാര്യോ? അത് കുഴപ്പമില്ല, ഞാൻ നമുക്ക് എന്തെങ്കിലും ആക്കിയിട്ട് എടുക്കാം. പിന്നെ എന്തായാലും തൽക്കാലം എന്താക്കുന്നറിയോ, നീ പോ. എന്നിട്ട് നമ്മളെ കൂട്ടത്തിന് ഒരാളെങ്കിലും രക്ഷോട്ടെന്ന് അറിയാലോടി. രക്ഷോടെന്ന് ഉറപ്പുണ്ടാ നീ പോയിക്കോ, നമുക്കത് കൊടുക്കാം. നോക്കണ്ട. എടാ, നിനക്ക് ബുദ്ധിമുട്ടാവൂലേ? ഇത് സാരയില്ലടി, ഒരു വണ്ടിയല്ലേ, നമുക്ക് തൽക്കാലം ഓടാനായിട്ട് എടുക്കാം. എന്തായാലും നീ പോയിക്കോ, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. കിട്ടിയൊരു അവസരം എന്തായാലും കളയണ്ട. വേണം, അത് കൺഫേം, ഉറപ്പിച്ചു. ഡീലായിക്കോ. ഉറപ്പിച്ചു, നീ പോയിക്കോ, നീ കയറിപ്പോ. കിട്ടുന്ന അവസരം കളയാൻ പാടില്ല കേട്ടോ. ഇത് അവനല്ലേ? നിർത്തി വണ്ടി നിർത്ത. എടാ ഷിജോ, നീയോ? നീ ഇത് എവിടെയായിരുന്നടാ? ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ നിന്നെ അന്വേഷിക്കുമായിരുന്നു. ഞാൻ പിന്നെ അന്ന് ആ വണ്ടി കൊടുത്തിട്ട് പിന്നെ ഒരു വണ്ടി ഓടാൻ കിട്ടിയില്ല. പിന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. പിന്നെ കുറെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു, ഒന്നും സെറ്റായില്ല. അല്ല, എന്താ നിന്റെ അവസ്ഥ? അന്ന് പോയിട്ട് കാര്യം ഉണ്ടായോ? എങ്ങനെ നീ ലൈഫ് സെറ്റിൽ ആയോ? ഞാൻ രക്ഷപ്പെട്ടടാ. അതറിഞ്ഞതിൽ സന്തോഷടി. എവിടെയായാലും എപ്പോൾ സുഖമായിട്ടിരിക്കട്ടോ, സന്തോഷമായിട്ടിരിക്കും. എന്നാ തിരക്കൊക്കെ ഉള്ളതല്ലേ, നീ പോക്കെ വന്നാ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ. എവിടെയെങ്കിലും നമുക്ക് കാണാം. ഓക്കേടി. ഷിജോ, നീ ഇത് എങ്ങോട്ടാടാ പോന്നെ? നീ അന്ന് തന്ന 80,000-ന് ഇന്നെന്റെ ജീവന്റെ വിലയുണ്ട്. അങ്ങനെയുള്ളപ്പോ ഈ വഴിയിൽ ഇട്ട് കളഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റൂടാ നിന്നെ? നീ വാ, ഒന്ന് കേറ്. വന്നേ. ഒറ്റപ്പെട്ടതെന്ന് വിചാരിക്കണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ.